ഹലോ കുട്ടികളെ, ഇന്നും പതിവ് പോലെ ജോലിയൊക്കെ ഒതുക്കി വെറുതെ ഇരുന്നപ്പോഴാണ് ഇയാളെ എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്. കുറച്ച് ചീരവിത്ത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഇന്നത്തെ ചീരവിത്ത് തന്നെ എന്നങ്ങ് തീരുമാനിച്ചു. ഞാനാണ് പോപ്പോയി ചീരയാണ് എൻ്റെ ആരോഗ്യം എന്ന കാർട്ടൂണിലെ പാട്ടൊക്കെ പാടി ഈ വിത്ത് പാകാൻ എന്നങ്ങ് തീരുമാനിച്ചു. ഗ്രോ ബാഗിലെ ചെറിയ കളയൊക്കെ പറിച്ച് കളഞ്ഞ് മണ്ണൊന്ന് നന്നായി ഇളക്കി കോരി. നന്നായി ഇളകിയ മണ്ണിലെ ചീരയുടെ വേര് ഓടൂ എന്നാണ് അത്രേ പറയുന്നത്. അങ്ങനെ ചീരവിത്ത് പാകി കുറച്ച് വെള്ളവും തെളിച്ചു. ശരിക്കും ദിവസവും ചീര നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ എ, സി, കെ, അയൺ തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ ഇലക്കറിയാണ് ചീര. ഷുഗർ ലെവൽ നിയന്ത്രിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ ചീര നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരു നേരത്തെ തോരന് വേണ്ടിയുള്ള ചീരയെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ വളർത്താനായിട്ട് ശ്രമിക്കണം. നല്ല ഭംഗിയല്ലേ ചുവന്ന് തളർത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ.